ഹോയ് ജായിദാണ്. ഇന്ന് നമ്മളൊരു മെക്കാനിക്കൽ കീബോർഡ് അൺബോക്സിംഗ് ആൻഡ് റിവ്യൂ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അൺബോക്സിംഗ് ആൻഡ് റിവ്യൂ സീരീസിലെ ഫസ്റ്റ് വീഡിയോ ആണ് ഇത്. അപ്പോൾ കീബോർഡ് അത് ഇതാ ഗ്ലോറിയസ് PC ഗെയിമിംഗ് റേസ് എന്ന കമ്പനിയുടെ GMMK ഫുൾ സൈസ് മെക്കാനിക്കൽ കീബോർഡാണ് ഇത്. അപ്പോൾ ഈ ഒരു കീബോർഡ് നമുക്ക് നേരെ ഒന്ന് അൺബോക്സ് ചെയ്ത് റിവ്യൂ ചെയ്യാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ബോക്സ് വരുന്നത്. ഗ്ലോറിയസ് PC ഗെയിമിംഗ് റേസ് എന്ന ബ്രാൻഡിൻ്റെ GMMK ഫുൾ സൈസ് ഗ്ലോറിയസ് മോഡുലാർ മെക്കാനിക്കൽ കീബോർഡാണ് ഇത്. നമുക്ക് ബോക്സ് തുറന്ന് ആദ്യം തന്നെ ഒരു യൂസർ മാനുവലും ഗ്ലോറിയസിൻ്റെ സ്വിച്ച് റീപ്ലേസിംഗ് ഗൈഡും ഗ്ലോറിയസിൻ്റെ തന്നെ ഒരു സ്റ്റിക്കറും ഗ്ലോറിയസ് PC ഗെയിമിംഗ് റേസ് എന്ന ബ്രാൻഡിൻ്റെ കുറച്ച് അഡ്വർടൈസിംഗ് പേപ്പേഴ്സുമാണിത്. ഇനി നമുക്ക് ഗ്ലോറിയസ് മോഡുലാർ മെക്കാനിക്കൽ കീബോർഡ് എന്ന് എഴുതിയ ഈ വശത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഇവിടെ ആദ്യം തന്നെ കീബോർഡിന് ഗ്രിപ്പിനായുള്ള റബ്ബർ ബുഷും പിന്നെ സ്വിച്ച് റിമൂവർ ടൂളും പിന്നെ ഗ്ലോറിയസിൻ്റെ തന്നെ ലോഗോ പതിച്ചിട്ടുള്ള സ്വിച്ചസുമാണുള്ളത്. ഇതിൻ്റെ ഇൻ്റർഫേസ് വരുന്ന USB 2.0 ആണ്. പിന്നെ ഇതിന് 6 ഫീറ്റ് ബ്ലേഡഡ് കോഡാണ് വരുന്നത്. ഇനി നമുക്ക് മെയിനായിട്ട് ഈ കീബോർഡ് നോക്കാം. ഇതിലെ കീസിൻ്റെ മുകളിലൂടെ പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉള്ളൊരു കവർ ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഫുൾ സൈസ് കീബോർഡിൽ പ്രീബിൽഡ് ആയിട്ട് 104 കീസാണ് വരുന്നത്. പിന്നെ ഗാറ്ററോൺ ബ്രൗൺ മെക്കാനിക്കൽ സ്വിച്ചസ് ആണ് ഇതിലുള്ളത്. US ANSI ആണ് ഈ കീബോർഡിൻ്റെ ലേ ഔട്ട് വരുന്നത്. കീബോർഡിൻ്റെ ബാക്കിൽ തന്നെ കീ ക്യാപ്പ് പുള്ളറും ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അലൂമിനിയം ബ്ലാക്ക് ബോഡിയാണ് ഈ കീബോർഡിൻ്റെത്. ഫുള്ളി മോഡുലാർ സ്വിച്ചസിനോടൊപ്പം RGB LED ബാക്ക്ലൈറ്റ് കീസാണ് ഇതിലുള്ളത്. ഇതിൽ RGB ബാക്ക്ലൈറ്റ് മോഡ്സ് നമുക്ക് ഫംഗ്ഷൻ കീ ഉപയോഗിച്ചുകൊണ്ട് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഈ കീബോർഡ് വിൻഡോസ് XP, വിസ്റ്റ, 7, 8, 10, 11 എന്നീ OSകളിലെല്ലാം സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു കീബോർഡിന് നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് അറിയാനായി റേറ്റ് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ ഗ്ലോറിയസിൻ്റെ തന്നെ കോമ്പാക്റ്റ് കീബോർഡാണ് ഞാൻ ഓൾറെഡി യൂസ് ചെയ്യുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇതിൻ്റെ USB കോഡ് റിമൂവ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഫുൾ സൈസ് കീബോർഡിൻ്റെത് റിമൂവബിൾ USB കോഡല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഇതുപോലത്തെ ആക്സസറീസ് മേടിക്കാനാണെങ്കിലും ബഡ്ജറ്റ് റേഞ്ചോ ഹയർ എൻഡോ ആയ ഒരു PC ബിൽഡ് ചെയ്യണമെങ്കിലും ഒരു ലാപ്ടോപ്പ് പർച്ചേസ് ചെയ്യണമെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ യൂനാക്സ് സൈറ്റിലെ മെയിൻ ഔട്ട്ലെറ്റ് വരുന്ന കാലിക്കറ്റ് പെട്ടമിലാണ്. ഇവിടെ നിങ്ങൾ നേരിട്ട് ബന്ധപ്പെടുകയോ ചെയ്താൽ മതി. അപ്പോൾ എങ്ങനെയാണ്